ആരടി നിന്റെ അച്ഛൻ? നീ ഇവിടെ വന്ന് കയറിയ നാള് തൊട്ടേ ഒരു 6-7 വർഷമായി നീ ഇവിടെ കിടന്നിട്ട് നിന്റെ അച്ഛൻ മറ്റേതാണ്, നിന്റെ അച്ഛൻ മറിച്ചതാണ് എന്നൊക്കെ പറയണം. നമ്മളാരും ആണുങ്ങളല്ലേ? ഈ നോക്കടി, മുഖത്ത് നോക്കടി. ഇനി മുഖത്ത് നോക്കിയിട്ട് സംസാരിക്കടി. ഈ കുറച്ച് നേരം നിന്റെ അച്ഛൻ ഇവിടെ വന്നിരുന്നോ, എനിക്ക് ഭയങ്കര ജാടയായിരുന്നില്ല പോവാൻ വേണ്ടി തന്നെ ഞാൻ വെയിറ്റ് ചെയ്തത്. ഭയങ്കര ജാട. ഓ നമ്മക്കാർക്കും അച്ഛ ഇല്ലാത്ത പോലെ. കൊള്ളാല്ലേ? ഹലോ അച്ഛ, മരുമോൻ പറഞ്ഞൊക്കെ കേട്ടല്ലോ അച്ഛ. ഇതൊക്കെയാണ് മരുമോന്റെ മനസ്സിലിരിപ്പ്. ഞാൻ പറഞ്ഞ അച്ഛൻ വിശ്വസിക്കൂലല്ലോ. ഇപ്പൊ കേട്ടില്ലേ? മരുമോ ആനയാണ്, ചേനയാണ്. ഇപ്പൊ മനസ്സിലായല്ലോ മരുമോന്റെ മനസ്സിലിരിപ്പ്. അത് പിന്നെ നമ്മൾ റീൽ ചെയ്യുമ്പോഴേ ഉള്ള ഡയലോഗാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നീ എന്നെ ഇങ്ങനെ കത്തിയെടുത്ത് കുത്താൻ പറഞ്ഞ കേട്ടാ, എന്നാലേ അത് കറക്റ്റ് ആവുള്ളൂ. ഓക്കെ അല്ലേ?